ചുരുങ്ങിയ ദിവസത്തിനുള്ളിലാണ് ഉത്സവം ഈ കൊല്ലത്തെ ആഘോഷിക്കപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റെടുത്ത പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞങ്ങൾ ഉത്സവത്തിൻ്റെ ഏറ്റവും നല്ല രീതിയിലുള്ള ആഘോഷങ്ങൾക്കായിട്ടുള്ള പ്രവർത്തനത്തിലായിരുന്നു. ഈ ഇപ്പോൾ നിങ്ങൾ ഈ അവതരിപ്പിക്കുന്ന ഈ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുറച്ച് വർഷം പ്രവാസിയായിട്ടിരുന്ന ജീവിച്ചിരുന്ന എനിക്ക് അന്നൊക്കെ മറുനാട്ടിലിരുന്ന് കണ്ട സ്വപ്നമാണ് ഈ പരിപാടിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഇനിയാൾക്കൂടെ ഉത്സവം 10 ദിവസം കൂടി കയറുമ്പോൾ അവിടെ നിന്ന് കാണാറുള്ള ഭാഗ്യമില്ലാതെ പോയ ഇപ്പോൾ ഞങ്ങളൊക്കെ മോഹിച്ചതാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് പുറത്തുള്ള ഇരിങ്ങാലക്കുടക്കാർക്കായി സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വിപുലമായ സന്നാഹങ്ങൾ നടക്കുമ്പോൾ തന്നെ അതിനോടൊപ്പം ഈ കൊല്ലത്തെ ഉത്സവവും അതിഗംഭീരമാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു വരികയാണ്. ഉത്സവത്തിൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങൾക്കായി പ്രകൃതിയും എല്ലാ കനിവും തരണം എന്നുള്ള അപേക്ഷയും ഈ അവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകളും പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതിനോടനുബന്ധിച്ച് നിന്നുള്ള എല്ലാ പോലീസ് മുതലായ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഈ വർഷത്തെ ഉത്സവത്തെ സംബന്ധിച്ചിടത്തോളം മേടമാസത്തിലെ അവസാന ദിവസമാണ് കൊടിയേറുന്നത്. ഇടവ മാസത്തിൻ്റെ തുടക്കത്തിലാണ് ബാക്കിയുള്ള 9 ദിവസങ്ങളും. അതുകൊണ്ട് മഴ മുതലായവ ഉണ്ടെങ്കിലും അതൊക്കെ തടസ്സങ്ങളില്ലാത്ത രീതിയിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഇത് സമുചിതമായി ഗംഭീരമായി ആഘോഷിക്കാൻ എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണവും കൂടി ഈ ഒരു മണിക്ക് ദിവസം ബോർഡിൻ്റെ പേരിൽ അഭ്യർത്ഥിച്ചു.